നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും, എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും. ഈ എളിയ മനുഷ്യൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ ശ്രേഷ്ഠമായ സ്വാഗതം. ഇന്ന് ഒരാൾ ചോദിക്കുന്നു, പ്രത്യേകം ശ്രദ്ധിക്കണം, കട്ടിള വയ്ക്കുമ്പോൾ അടിയിൽ സ്വർണം വെക്കാമോ? സാധാരണ കട്ടിള വയ്ക്കുമ്പോൾ, ഒരു ഗൃഹം പണിയുമ്പോൾ കട്ടിള വയ്ക്കുമ്പോൾ അടിയിൽ സ്വർണം വെച്ച് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഒരു ശാസ്ത്രത്തിലും പറയുന്നില്ല. വാസ്തുശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്, നല്ല തച്ചുശാസ്ത്ര വിദഗ്ധനെ കണ്ടാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ സാധാരണ നമ്മൾ ഗൃഹ നിർമ്മാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചെട്ട് മുഹൂർത്തങ്ങൾ ഉണ്ടായിരുന്നല്ലേ. ആദ്യം നമ്മൾ മരം വെട്ടുക, അല്ലെങ്കിൽ മരം മുറിക്കുക, പിന്നെ അല്ലെങ്കിൽ മണ്ണ്, പിന്നെ കുറ്റിയടിക്കുക, സ്ഥാനം കാണുക, കല്ലടിയിൽ കർമ്മം, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വരുന്നതാണ് കട്ടിള വയ്പ് എന്ന് പറയുന്നത്. ആ കട്ടിള വയ്പ്പിന് എല്ലാവരും പറയുന്നത് കട്ടിള വയ്പ്പിന് സ്വർണം വയ്ക്കാമോ സ്വർണം വയ്ക്കാമോ എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും അത് വയ്ക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു നിയമമേ ഇല്ലെന്നാണ് പറയപ്പെടുക. കാരണം വെച്ചാൽ കട്ടിള വയ്ക്കുമ്പോൾ സ്വർണം എന്തിനാ വയ്ക്കുക? അതൊക്കെ ചടങ്ങ് വേറെയാണ്, അതൊക്കെ വേറെ എപ്പിസോഡ് ഞാൻ പറഞ്ഞുതരാം. പക്ഷെങ്കിൽ ക്ഷേത്ര നിർമ്മാണം, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി, ഒരു ദേവപ്രശ്നം വെച്ച് ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു ഗണപതിയുടെ പ്രതിഷ്ഠ ചെയ്യാനോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രതിഷ്ഠ ചെയ്യാനോ, കന്നിമൂലയിലേക്കോ, അല്ലെങ്കിൽ ഒരു നാഗരാജാവ് നാഗേക്ഷിയുടെ പ്രതിഷ്ഠ ചെയ്യാനോ, ക്ഷേത്രത്തിൻ്റെ ഇടത് പുറകോട്ട് മാറി, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ സ്ഥാനം വരുന്നത്. അത് ഈ പിന്നെ ഒരു കോൽ പിന്നെ ചുറ്റളവിൽ ക്ഷേത്രം നിർമ്മിച്ച് ഉപദേവനെ പ്രതിഷ്ഠിക്കുക, പ്രധാന പ്രതിഷ്ഠ ചെയ്യുക, ബാലാലയത്തിലാക്കിക്കൊണ്ട് പുനഃപ്രതിഷ്ഠിക്കുക, ആ ക്ഷേത്രത്തിൻ്റെ ദേവപ്രശ്ന വിധി അനുസരിച്ച് ശില്പി തന്ത്രി നിശ്ചയപ്രകാരം ചെയ്യുന്ന കർമ്മങ്ങളൊക്കെയുണ്ട്. അതിനായിട്ട് ഗർഭന്യാസം എന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്. ഗർഭന്യാസം എന്ന് പറയും, ആ സമയത്ത് പഞ്ചശിരസിനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അഞ്ച് മുഖങ്ങൾ, അഞ്ച് മൃഗങ്ങളുടെ മുഖങ്ങൾ അടങ്ങിയതാണ് പഞ്ചശിരസ്. പഞ്ചശിരസ് എന്തിനു വയ്ക്കുന്നു, ഏത് രീതിയിൽ വയ്ക്കണം, ഓരോ മൃഗത്തിൻ്റെയും തലഭാഗം സ്വർണം കൊണ്ട് തന്നെ ഉണ്ടാക്കി വെക്കണോ? പഴയ കാലത്തൊക്കെ കട്ടിളയുടെ അടിയിലായിരുന്നു വെച്ചിരിക്കുന്നത്. ഇന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ആ ഫ്രണ്ട് വശം ഇച്ചിരി പൊടിച്ചു കളഞ്ഞതിന് ശേഷം അതിനുള്ളിലോട്ട്, അത് പഞ്ചശിരസ് എന്ന് പറഞ്ഞാൽ പൂജിച്ചു വൃത്തിയാക്കി ചന്ദനവും ഭസ്മമൊക്കെ ഇട്ട് ശുദ്ധവൃത്തിയോടുകൂടി ചന്ദന പേടകം, ചന്ദനം കൊണ്ടുള്ള പേടകം ഉണ്ടാക്കി അതിനകത്ത് കയറ്റി വച്ചതിന് ശേഷം, പഴയ കാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ അത് ദേവവിഷയമാണ്. ആ ദേവവിഷയത്തിൽ അങ്ങനെ ചെയ്യാറുണ്ട്. സാധാരണ കട്ടിള വയ്ക്കുമ്പോൾ സ്വർണം വയ്ക്കാറില്ലെന്നാണ് പറയപ്പെടുക. അത് നിങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഒരുപാട് ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അറിവ് ഉള്ളവർ തന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല വെച്ചോളൂ, അമ്പലത്തിൽ വെക്കുന്നതല്ലേ, അപ്പം പിന്നെ വീട്ടിൽ വെക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, അമ്പലത്തിൽ വെക്കുന്ന എല്ലാ സാധനവും കൊണ്ട് വീട്ടിൽ വെക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്തായിരിക്കും? ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ള പരിശുദ്ധി, വീട് വീടിൻ്റെ ആയിട്ടുള്ള പരിശുദ്ധി, തൊഴിൽ സ്ഥാപനം തൊഴിൽ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള പരിശുദ്ധി, ചിട്ടവട്ടങ്ങൾ, ക്രമങ്ങൾ, ഇതൊക്കെ ഉണ്ടാവും ഇല്ലേ. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയല്ല എന്നാണ് പിന്നെ പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ആ പഞ്ചശിരസ് സ്ഥാപനം വൃത്തിയും ശുദ്ധമായിട്ട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ കണക്ക്, അത് വിശദമായിട്ടൊരു എപ്പിസോഡ് ഞാൻ ചെയ്യാം. അത് മർമ്മദോഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടാൻ ശുദ്ധവും വൃത്തിയോടും കൂടി പൂജിച്ച പഞ്ചശിരസ് സ്ഥാപിക്കുകയാണ് ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യൻ്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും, ശ്രേഷ്ഠമായ നന്ദിയും. വീണ്ടും കാണണം.